8 മണിയിലെ ഫ്ലൈറ്റാണ് ഞാൻ കരുതിയത്. പക്ഷെ ആയത് ടിക്കറ്റ് എടുത്ത് നോക്കുമ്പോൾ വന്നത് ഏതാ, കണക്റ്റിങ് വന്നത് 6 മണിയുടെ ഫ്ലൈറ്റ്. അങ്ങനെ 6:45 ഞാനവിടെ ഇറങ്ങി. ഞാൻ അവിടെ വിളിക്കുമ്പോൾ ഇങ്ങനെ കാതറിയവരെല്ലാം ഉണ്ട്. അത് ആ ഒരു ആത്മീയ ബന്ധമാണ് ഇപ്പോൾ ഇവിടെ കണ്ടതിൻ്റെ അർത്ഥം. അല്ലെങ്കിൽ ഇതിപ്പോൾ അങ്ങനെ നമ്മൾ വിചാരിച്ചത് നടക്കുന്നില്ല, എന്നിട്ടല്ലേ നമുക്ക് പ്ലാൻ ചെയ്യാത്ത കാര്യം നടക്കും. അപ്പോൾ അതിൻ്റെ അവരെ നോട്ടം ഇഖ്ലാസ് ഉണ്ടെങ്കിൽ അതെല്ലാ വിഷയത്തിൽ കാണിക്കുന്നതാണ്. ഇപ്പം ഈ ജനങ്ങളൊക്കെ കൂടി തന്നെ കണ്ടിട്ട് അല്ല, ബാപ്പാൻ്റെ മതം കിട്ടണം എന്നുള്ളത് ബാപ്പുങ്ങൾക്ക് ഒരുമിച്ച് 110 ഉറപ്പുണ്ട് എനിക്ക്. കാരണം എന്നെക്കാളും എനിക്ക് ആവശ്യം. എനിക്കിപ്പം സാമ്പത്തികപരമായിട്ട് നേരിട്ട് തരുന്നുണ്ട്, മെഡിസിൻ ചെയ്യാറുണ്ടാവും ഇല്ല. എനിക്കിപ്പം കിട്ടിയാൽ എനിക്ക് കാര്യം ഉണ്ടാവുള്ളൂ. എന്താണെങ്കിലും ഭൗതികപരമായി നടക്കണമെങ്കിൽ എനിക്ക് ഇപ്പം തരണം എന്നാലേ കാര്യം. പക്ഷെ അതല്ല, ഇതെന്താ ആത്മീയപരമായിട്ട് അവർ നിങ്ങളെ നിയന്ത്രിക്കും എന്നുള്ള ബോധം നിങ്ങൾക്കുണ്ട്. നിങ്ങൾക്ക് ആ നേരത്തെ അള്ളാഹു വിട്ട് തരുമ്പോൾ നിങ്ങൾ പ്രവർത്തിക്കാൻ വന്നു എന്നുള്ളതിൻ്റെ ഒരു തെളിവാണിത്. ഇത് നിങ്ങൾ എങ്ങനെ പ്രവർത്തിക്കണം? നേരത്തെ പറഞ്ഞതുപോലെ ഞാനായിട്ട് നിങ്ങളോട് പൈസ ചോദിക്കുന്നതിന് കയ്യിൽ ആവശ്യമില്ല. ഇത് നിങ്ങളുടെ നേതാവിൻ്റെ റൂസാണ് എന്നുള്ള രൂപത്തിലായിരിക്കണം നടത്താൻ. അത് വയ്ക്കും നിങ്ങളോട് പറയാം. എന്നാലും നേരത്തെ ഉസ്താദ് പറഞ്ഞ പോലെ നമ്മൾ അവിടുത്തെ ഹാദിമ കേൾക്കാതെ പോകേണ്ടത്. ഞാൻ തങ്ങളെ മെയിൻ ചെയ്തിട്ടില്ല, അഞ്ചം മെയിൻ ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ ഏട്ടം മെയിൻ ചെയ്തിട്ടില്ല. അതിലൂടെ നിങ്ങൾ ആരും പറയരുത്. കാരണം എനിക്ക് നിങ്ങളെല്ലാവരും പുല്ലും സ്വഭാവം. നമ്മളെ വാപ്പ പറയുന്നത് നമുക്കെല്ലാവരും ഒരുപോലെ പറയാം. കാരണം നമുക്കിപ്പോൾ നിങ്ങളൊരാളെ സെപ്പറേറ്റ് കണ്ടിട്ട് എന്താ പറയുക. പിന്നെ ഹുബിൻ്റെ വിഷയത്തിൽ സെപ്പറേറ്റ് ഉണ്ടാവും. അതിപ്പോൾ എല്ലാവർക്കും ഉണ്ടാവുമല്ലോ. അനിഫാജി എന്നുള്ള ഉപ്പുകാരുണ്ടാവും, അംസാജി എന്നുള്ള ഉപ്പുകാരുണ്ടാവും. പക്ഷെ നമുക്ക് മുമ്മിനി നിങ്ങൾക്കുള്ള ആ ഗണം നമുക്ക് എല്ലാവരും ഉണ്ടാവും. അതിനെതിരില്ല. നിങ്ങളെ സെപ്പറേറ്റ് പൊന്തിച്ച് വെച്ചിട്ട് ഒരു കാര്യമില്ല, സെപ്പറേറ്റ് കാത്ത് വെച്ചിട്ട് അതും എനിക്ക് കാര്യമില്ല. രണ്ടുപേരും കണക്കാണ്. അത് നമുക്ക് രണ്ടും കണക്കാണ്. അത് നമുക്ക് നമ്മളെ പഠിപ്പിച്ചത് താല്പര്യം. ഒരാൾ വീട്ടിൽ വന്നാൽ ആ സമയത്ത് ഉണ്ടെങ്കിൽ ഉപ്പാപ്പൻ്റെ മേത്തിലേക്ക് വരും അടുക്കള ഭാഗത്ത്. ഇന്നെന്താ ആളെന്തല്ലോ കാട്ടി അന്നത് കൊടുത്ത് വെക്കുക. എക്സ്ട്രാ അത് വേണ്ടാറ്, അത് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഉള്ളത് കൊണ്ട് ആൾക്കാരെ സൽക്കരിക്കുക, അവരെ അല്ലെങ്കിൽ ഏത് വലിയ ആളാണ് അങ്ങനെ ഇത്ര വലിയ ആൾ വന്നിട്ടുണ്ടെങ്കിൽ ആ സമയത്തുള്ള എന്താണ് അവരപ്പം സ്വീകരിക്കാന്നുള്ളതാണ്. അതുകൊണ്ടാണ് അവർക്ക് ആ വിജയം ഉണ്ടായത്. എൻ്റെതുപോലെ ആയിരിക്കണം ഞാനും നിങ്ങളും. റൂസ് എന്ന് പറയുമ്പോൾ അവർ കാണിക്കുന്ന ചര്യകൾ പിൻപറ്റാന്നുള്ളതാണ്. നമ്മുടെ സംഘടനാ പ്രവർത്തനം നടത്തുമ്പോൾ നമ്മളിലുണ്ടാകുന്ന തമ്മിൽ ഫിർഖത്തുണ്ടാവും. പല നിലക്കുള്ള ഞങ്ങൾക്ക് തിരക്കുമ്പോൾ തമ്മിൽ ബന്ധം വരും. അതൊന്നും നമ്മളെ ദീൻ്റെ വിഷയ പ്രവർത്തനത്തിൽ ഇവിടെ കാണിക്കരുത്. അതൊക്കെ നിങ്ങൾ മാറ്റി. ഇവിടുത്തെ ഏക അഭിപ്രായം എന്താ, ഇവിടുത്തെ വിഷയം എന്താ, സയ്യിദ് മദനി കോളേജ് വരണം. അപ്പോൾ അവസാനം പറഞ്ഞതായി പ്രസിഡന്റ് ഒരു വിഷയം പറഞ്ഞു. ആ പ്രസിഡന്റിനോട് ഏകത്വം നിൽക്കാന്നുള്ളതാണ് നിങ്ങളെ കടമ. എന്നാലേ വിജയിക്കുള്ളൂ. അതാണ് ഇപ്പം നമ്മളെ വാപ്പ ഞാൻ പറഞ്ഞല്ലോ, നമ്മളെ ഉപ്പാൻ്റെ വെട്ടിപ്പോലത്തെ വിജയം. ഉപ്പാൻ്റെ കൂടെ നമ്മൾ ആ സമൂഹം ഒന്നറങ്ങ് നിന്നുകൊണ്ടാണ്. ഇല്ലെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? ആലോചിച്ച് നോക്കും. അവരെന്നു തങ്ങളറിഞ്ഞ നമ്മും വരാം. അപ്പോൾ ബേക്കിൽ അവരെല്ലാം വന്നു വിജയം തന്നു. എന്നതുപോലെയാണ് സുന്നത്തമാർ നിങ്ങളെല്ലാവരും കൂടിയിട്ട് ഒരു മീറ്റിംഗ് കൂടി തീരുമാനിക്കാം. അതിന് അവസാനം ഒരു അഭിപ്രായം വരാണ്. നിങ്ങൾക്ക് പ്രസിഡന്റോ സെക്രട്ടറികളൊക്കെ നല്ലൊരാളിന് അഭിപ്രായം വരും. ആ അഭിപ്രായം ഒരാൾ കൂടിയാൽ പിന്നെ അതിൻ്റെ നേതാവ് ആരാണ്? ആ പ്രസിഡന്റാണല്ലോ. ആ പ്രസിഡന്റിന് ഇനിയിൽ നിങ്ങൾ പോകണം. അപ്പം നിങ്ങൾക്ക് സുന്നത്തമാത്തിൻ്റെ വിജയം കിട്ടും എന്നുള്ളതിൻ്റെ തെളിവാണ് നിങ്ങൾ ഈ ഉള്ളാളം ഫത്തഹായുള്ളത്. അതിന് സംശയം എനിക്കില്ല. കാരണം കൂടെ ഉപ്പാൻ്റെ കൂടെ നടന്നപ്പോൾ ഓരോ വിഷയത്തിന് വേണ്ടി പ്രവർത്തിച്ച ആൾക്കാർക്കായി നമുക്ക് നല്ലോണം അറിയാം ആരൊക്കെ ഇതിനു വേണ്ടി പ്രവർത്തിച്ച് ഓടിപ്പാഞ്ഞു വന്നത്. കൂടെ നമ്മൾ 2 വർഷം നടന്നപ്പോൾ അന്നേരം ഉണ്ടായ കാര്യമാണല്ലോ കൂടെ നടന്നത്. അൽഹംദുലില്ലാ, അല്ലാഹു തആല ഈ ഖുർആൻ തൗഫീഖ് ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് ഓരോരുത്തർക്ക് ആ ബോധം വേണം. എൻ്റെ തങ്ങൾക്ക് വേണ്ടിയാണ് ചെയ്യുന്നത്. മസൂദ് നിങ്ങൾ പറഞ്ഞിട്ട് എനിക്ക് വേണ്ടിയിട്ടും അല്ല എന്നെ തൃപ്തിപ്പെടാൻ വേണ്ടിയിട്ടും നിങ്ങൾ ഒന്നും തരണ്ട. നിങ്ങൾ ഉള്ളതിനെയും കാട്ടി നല്ല ദ്വാരത്തിൽ പോക്കാം. കാരണം എൻ്റെ ഉപ്പാൻ്റെ രീതി അതാണ്, നമ്മളെ വാപ്പ പറയുന്നതാണ്. നിങ്ങളെ ഉപ്പാൻ്റെ മനസ്സും അങ്ങനെയാണ്. അതുകൊണ്ട് ആരടിച്ചമർത്തുന്നില്ല. നിങ്ങളെ കൊണ്ട് എത്ര പൈസ ഉണ്ട്, എത്ര നിങ്ങളെ മഹല്ലത്തിലുണ്ട് എന്നത് ചോദിച്ച് വാങ്ങി ആ രൂപം നീങ്ങണമെന്നല്ലാതെ തങ്ങൾക്ക് പുറത്തങ്ങനത്തെ അങ്ങനാക്കണം, ഇങ്ങനെ ആക്കണം, അങ്ങനെ ആക്കണം നിങ്ങൾ പോയി നിങ്ങൾക്ക് തട്ട. കാരണം എൻ്റെ ഉപ്പാൻ്റെ രീതി അങ്ങനെയാണ്. എന്താ ചെയ്യല്ലേ, നമ്മളെ വാപ്പൊരാളില്ല, അടിച്ചമർത്തില്ല. പിന്നൊന്നുണ്ട്, വാഗ്ദാനം പറഞ്ഞ് ഒപ്പിക്കലില്ല. ഉള്ളത് വാങ്ങിക്കാൻ പറയാൻ പോയിക്കോന്ന് പറഞ്ഞു. പിന്നെ അത് നാളത്തേക്കുള്ള കടവും. നിങ്ങൾക്ക് എത്ര ഉണ്ടെന്നുള്ള ബോധം ആർക്കുണ്ട്? അള്ളാഹ് ഇല്ലേ? അത് നിങ്ങൾക്ക് തന്നെ കൊടുത്താൽ ആ രൂപത്തിൽ നിങ്ങളുടെ പ്രവർത്തിക്കണം. പിന്നെ നിങ്ങൾ എന്താ അറിയോ, 2 ദിവസം കഴിഞ്ഞിട്ട് അനീഫാജി തുറന്നും വിളി, എന്തായി പ്രസിഡന്റ്, എന്തായി സെക്രട്ടറി, അതിൻ്റെ ആവും വെക്കണ്ടല്ലോ. ഓരോരുത്തർക്ക് ബോധന്റെ കാര്യം നീങ്ങിയാൽ പോലെ അല്ലേ? ഇപ്പൊ ഞാനെന്തിനും ഇടാമെന്നീ ഈ മീറ്റിംഗ് നടത്താൻ എൻ്റെ ഒരു കർത്തവ്യമുണ്ട്. അപ്പൊ ഞാനിവിടെ എത്ര ഗതികെട്ടാലും വരണമല്ലോ. കണക്ക് ഇന്ന് അതിമീരെ കടന്നുറങ്ങിക്കൂടെ? കണക്കുണ്ടാവില്ല ബൂതി കടന്നുറങ്ങണമെന്നില്ല. പക്ഷെ അതല്ല, ബാപ്പാന്റെ വിഷയത്തിന് വേണ്ടിയിട്ട് ഞാൻ കർത്തവ്യം ചെയ്യേണ്ടത് ചെയ്യാം.
ബാക്കി ഓൻ ചെയ്ത് ഓൻക്കുണ്ട്, ഇല്ലെങ്കിൽ അവനെന്താണെന്ന് ആയിക്കോട്ടെ, നമ്മൾ നോക്കേണ്ട ആവശ്യം. അത് നിങ്ങൾ റബ്ബായി എന്നുള്ള തത്വത്തിൻ്റെ ആൾക്കാരാണ് നമ്മൾ ഉപ്പ മുതൽ നമ്മൾ എല്ലാവരും അങ്ങനത്തെ, അതിന് സംശയം വെക്കില്ല. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് ആ ബാപ്പാൻ്റെ ഉറൂസ് ഇതിൽ മക്കളാന്ന് പോലും നമ്മൾ തീരുമാനിച്ചല്ല. ബഹുമാനപ്പെട്ട സുൽത്താൻ എപ്പിസ്ഥാനത്ത് പോയപ്പോൾ എപ്പിസ്ഥാൻ പറഞ്ഞ് ഞാൻ എന്താക്കുന്നത്, പണി കഴിഞ്ഞില്ലല്ലോ, ഉറൂസ് നടത്തണം എന്ന് പറഞ്ഞു. അപ്പം നിങ്ങളല്ലല്ലോ നടത്തേണ്ടത്, അത് അവിടുത്തെ മുഹിബീങ്ങളാണെന്ന് നമ്മളെ നടത്തേണ്ടത്, നമ്മണ്ട് ഫ്രണ്ടിൽ പറഞ്ഞു. അപ്പോൾ ആയിക്കോട്ടെ ഖാലിദ്, നമ്മളെ ഇരുപേര്, സിറാജ്, നാസിമാജ്, വള്ളംകോട് ഇവരൊക്കെ ഉണ്ടായിട്ട് സുലൈമാൻ സാറിന് പറയണുണ്ടോ, പറ്റൂല നമ്മളെ നടത്തണം എന്ന് പറഞ്ഞു. സമസ്തയിൽ നമ്മൾ വരുന്നു, ആയിക്കോട്ടെ. കോട്ടൂർ സ്ഥാനത്ത് പോയി, കോട്ടൂർ സ്ഥാനം ബാബ ഭയങ്കര വന്ന പറ്റൂല അങ്ങനെ നടത്തണം എന്നൊക്കെ മുപ്പര ഭാഗം കുറെ. അത് കഴിഞ്ഞുടനെ പൊന്മള സ്ഥാനത്ത് എല്ലാവരും ഏക സ്വരാണ്. എന്നാൽ ശരിക്കും എന്താ പറയുന്നത്, മക്കളെ നിങ്ങളെന്തായിക്കോന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞ സ്ഥലത്തൊന്നും നമ്മളെ കൊണ്ടാവില്ല. കാരണം ഇത്രയും പൈസ സ്വാഭാവികം നമ്മളെ കൊണ്ട് കൂട്ടാൻ കൂടും. നിങ്ങളൊക്കെ ഉണ്ടാവും ഇവിടുത്തെ ഉറൂസ്, ഇപ്പോഴത്തെ ഒരു സഹോദരക്കും ഇനിയിപ്പോൾ അതിനെ കൊണ്ടൊക്കെ ഉണ്ടാവും. അത് നന്നാടാവും, അതൊക്കെ സാമ്പത്തികപരമായി യാതൊക്കെ നോക്കിയാൽ പറ്റൂല. അപ്പം എന്താ എല്ലാവരും കൂടി നടത്തണം, ഞങ്ങളെ നമ്മളായി നിങ്ങൾ മുന്നിട്ട് നിങ്ങളോ നടക്കണം, അത് നമ്മൾ നിൽക്കാം, നിങ്ങളുടെ ആയിക്കോട്ടെ, 9 തവണ ആയിക്കോട്ടെ. അങ്ങനെയാണ് ഈ ഉറൂസ് പ്രഖ്യാപിക്കുന്നതും ഈ രൂപം കാണുന്നതും. അപ്പോൾ നിങ്ങൾ സുന്നത്തമണത്തിന് വേണ്ടി ഇത്രയും ദീന ഹിദ്മത്തിന് വേണ്ടി അങ്ങേയറ്റം ഇവിടെ പ്രവർത്തിച്ചു എന്നുള്ള അടിസ്ഥാനത്തിൽ ആ ബാപ്പാന്റെ മദദിനും നസറിനും നബറിനും വേണ്ടി നിങ്ങളെ കൊണ്ട് കഴിയുന്ന എന്താണോ ആ രൂപ അവിടെ സഹായിച്ചു കൊടുക്കാം. അത് ഉറൂസ് കമ്മിറ്റിയായ മെയിൻ ദ്വാരൊക്കെ ഭയങ്കരൊക്കെ അവരെ മറുണ്ടാവും. പിന്നെ ഞാൻ മക്കളാണ് നമ്മളെ ദ്വാര ഉണ്ടാവും, ഒരു സംശയമില്ല. ആ രൂപത്തിൽ ഞാൻ നിങ്ങൾ പ്രവർത്തിക്കണം. ഇൻഷാ അല്ലാഹ് ഔദ്യോഗികമായിട്ട് ബന്ധപ്പെട്ട് 25-ാം തീയതി മുതൽ നമ്മുടെ പരിപാടി തുടങ്ങുന്നുണ്ട്. 25-ാം തീയതി ഉച്ചക്ക് താജുൽമന്റെ സിയാറ്, അതിൽ നിങ്ങൾക്കെല്ലാവർക്കും പങ്കെടുക്കാം, അതിനെതിരൊന്നുമില്ല, വരാം. അതിൻ്റെ കൺവീനർ എന്നുള്ളവർക്ക് മൊത്തത്തിൽ നമ്മളിതിൻ്റെ യഥാർത്ഥത്തിൽ ഉറൂസിൻ്റെ പ്രസിഡന്റ്, പിന്നെ ചെയർമാൻ കുമ്പോൽ തങ്ങളും, രീതി പറഞ്ഞിട്ടുണ്ട്, കുമ്പോൽ തങ്ങളും, കൺവീനർ ഇഫ്തിഖാർ, ജനറൽ കൺവീനർ ഇവരും, വർക്കിംഗ് പ്രസിഡന്റ് അബൂബക്കർ, ഇവരാണ് ഇതിൽ നിൽക്കുന്നത്. ഇവരൊക്കെ അതിൻ്റെ മേൽനീതിയുണ്ട്. അപ്പോൾ ആ രീതിയിൽ നമ്മൾ ഇൻഷാ അല്ലാഹ് ഉദ്ദേശിച്ചത്, അഥവാ ഇവരെ നിർദ്ദേശ അടിസ്ഥാനത്തിൽ 25-ാം തീയതി ഉച്ചക്ക് താജുൽമന്റെ സിയാറത്ത്, അത് കഴിഞ്ഞിട്ട് അവിടുന്ന് ഇൻഷാ അല്ലാഹ് മഗ്‌രിബിക്ക് ഇവിടെ എത്തും. കൂടി വെച്ചതിന് ശേഷം ഇവിടുന്ന് സിയാറത്തോട് കൂടി എന്ത് ചെയ്യും, ആ കൂടിനെ അടുത്തേക്ക് കൊണ്ടുപോകും, ബാപ്പാൻ്റെ അടുത്തേക്ക് കൊണ്ടുപോകും. അതിൽ നിങ്ങളെ മുഴുവൻ ആൾക്ക് ഇവിടുത്തെ ആരൊക്കെ ബാപ്പാൻ്റെ ജനാസന്റെ സമയത്ത് ഉള്ളാളം കൂടി ഒരു ജനമുണ്ട്, റഹ്മാനായ റബ്ബേ എന്നൊക്കെ കാണുന്നത് കാണരുത്. ആ ഇഷ്കായിരുന്നു, ആ ഇഷ്ക് ഇവിടെ നമ്മൾ കാണിക്കണം. എന്തിന് തിക്കും തിരക്കുമായിട്ടല്ല, അവിടുത്തെ പരിപാടി നമുക്ക് കൂടണം എന്നുള്ള രൂപത്തിൽ ആ ഓരോരുത്തരും വരണം. ഞാൻ ഓരോരുത്തരെയും ക്ഷണിക്കുകയാണ്, അതിലൊക്കെ പങ്കെടുത്ത് അവരെ ഹിദമത്തിനും ആ നഅമത്ത് കിട്ടാൻ വേണ്ടി നിങ്ങൾക്ക് ഇത്രയും വേണ്ടി ഓടിപ്പാനില്ലേ, ആ ഓടിപ്പാനിൽ നമ്മൾ തിരിച്ചു കാണിക്കുന്ന നന്ദി എന്ന് പറയാൻ പറ്റൂല, അതിന്റെ അത്രയും പറ്റൂല എത്രയായെങ്കിലും. പക്ഷെ എന്നാൽ നമ്മളെ കൊണ്ടാവുന്നത്ര എന്തായാലും അവർ ഖുർആൻ ഓതി എത്രയ്ക്കും അവർക്ക് ദീനു വേണ്ടി പാനത്ര നമ്മളെ കൊണ്ടാവൂല, അത് ഉറപ്പന്നെയാണ് അല്ലേ, ഉറപ്പല്ലേ. എനക്ക് ഏതായാലും പറയാണ്ട്, കാരണം ബാപ്പാനെ സംബന്ധിച്ച് ആവൂല, എനക്ക് പറയാം. കാരണം അങ്ങനെ ഉണ്ട്, ബാപ്പാന്റെ രീതി അതായിരുന്നു, എനക്കറിയാം, നമ്മളെ കണ്ണ് കണ്ടവരാ. നിങ്ങൾക്കാവുന്നുണ്ടെങ്കിൽ അള്ളാഹു സന്തോഷം ചെയ്യട്ടെ, തോഫീക്ക് ചെയ്യട്ടെ, അതിൽ അങ്ങനെ അവരെ അള്ളാഹു തോഫീക്ക് ചെയ്യട്ടെ. അപ്പൊ ആ രീതി നിങ്ങളൊക്കെ പ്രവർത്തിക്കാം. അന്ന് കഴിഞ്ഞിട്ട് പിറ്റേന്ന് അസർക്ക്, വ്യാഴാഴ്ച അസർക്ക് കൊടി ഉയർത്തി അന്നത്തെ രാത്രി കളസുസ്ഥാന്റെ പ്രസംഗം, പിറ്റേന്ന് വ്യാഴാഴ്ച, വെള്ളിയാഴ്ച പിന്നെ നമ്മളെ നാടിൻ്റെ രീതിയിൽ കൂടിയാണ് വാപ്പാനെ സംബന്ധിച്ചിടത്തോളം സാദുലി റാത്തീവ്, അതുപോലെ മുഹിദ്ദീൻ മൗലിദ്, പിന്നെ മുഹറത്തിൽ. പൊതുവെ ഈ ഉറൂസ് ശരിക്കും വരുന്നത് അറബി മാസം കണക്കാക്കിയിട്ടാണ്. അതാണ് നമ്മൾ എല്ലാവരും നടത്തേണ്ടത്. അത് തന്നെയാണ് ദീൻ്റെ നിലപാട്. ഇപ്പൊ നിങ്ങൾക്ക് ഒരാൾക്ക് എത്ര വയസ്സായി എന്ന് വെച്ചാൽ ഇംഗ്ലീഷ് മാസത്തിൽ 55 ആണെങ്കിൽ അറബിയിൽ നിങ്ങൾക്ക് 57 ആയിട്ടുണ്ടാവും. അറബിയിലും അതെല്ലാത്തിനും അങ്ങനെ തന്നെ, ജനിക്കുന്ന കണക്കോ അങ്ങനെ തന്നെ, പ്രസവിക്കുന്ന കണക്കോ അങ്ങനെ തന്നെ. പ്രസവേദന ഒരാളായിട്ടാന്ന് പറയും, അതില്ല കണക്കുള്ള കാരണം അറബി മാസം കണക്കായിട്ടാന്നുള്ള. അപ്പൊ മുഹറം 1-നാണ് നമ്മളെ ഉറൂസ് യാഥാർത്ഥ്യം. അത് ശക്കാന്നുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, 3 ദിവസമായിട്ട് തിരഞ്ഞെടുക്കുന്നത്. ഇത് 28, 29 കണ്ടാൽ ഒന്നാവാം, ഇല്ലെങ്കിൽ 30 കഴിഞ്ഞ് ഒന്നാവാം. അങ്ങനെ ആ 4 ദിവസത്തെ പരിപാടി നടക്കുന്നത്.
അപ്പം ഇൻഷാ അല്ലാഹ് മുഹറം 1 എന്നുള്ളത് ആ ഖുറൂസ് സാധാരണ ഉറൂസ എന്നുള്ള ബോധം ആർക്ക് വേണം? നിങ്ങൾക്ക് വേണം. റബീഉൽ ആഖിർ 1 റബീഉൽ ആഖിർ 1 ആർക്ക്? താജുൽ മദദ്. ആ ബോധം എനിക്കും നിങ്ങൾക്കും അങ്ങനെ ഓരോരുത്തർക്കും വേണം. അത് റജബാറാർക്ക് സുൽത്താൻ ഹിന്ദ് ഖാജാ തങ്ങൾ, അങ്ങനെ ഓരോരുത്തരുടെ ബോധം നമുക്ക് വേണം. നമ്മളെ പാപ മരിച്ച കണക്ക് നമുക്ക് വേണം. ഇത് അല്ലാഹു പറഞ്ഞ. ഇപ്പം ഹജ്ജിൽ ഇപ്പൊ ഞാനും നിങ്ങളും ചെയ്യുന്നില്ലേ, അത് ആരെ സ്മരണയാണ്? ഇബ്രാഹിം നബിയുടെ. അപ്പൊ 4000 വർഷം മുമ്പേ എന്തുണ്ട്? കൊല്ലത്തിൽ ആണ്ട് നടക്കുന്നുണ്ടെന്ന് ഉറപ്പായി ഇല്ലേ? വിദേഹത്താറ തുരുത്താറുള്ള ഏക വഴിയാണ്. അവരവിടെ ഹജ്ജ് ചെയ്തില്ലേ? അവർക്ക് ഹജ്ജില്ലാണ്ടില്ലല്ലോ. അത് ഇബ്രാഹിം നബീന്റെ അത് തന്നെയാണ്. അപ്പൊ കൊല്ലത്തിൽ ആണ്ട് നടത്താനുള്ള തെളിവ് അത് മതി നമുക്ക്. അതുകൊണ്ട് ഞാനും നിങ്ങൾ ഫിത്നയോ ഫസാദോ ആ ഒരു ഉറൂസ് കൊണ്ട് ഉണ്ടാക്കാൻ പോണ്ട. നല്ലവണ്ണം മനസ്സിലാക്കിക്കൊണ്ട് പ്രവർത്തിക്കാം ഇൻഷാ അല്ലാഹ്. പിന്നെ അഹിബാവ് മൗലൂദ വെള്ളിയാഴ്ച. അഹിബാവ് മൗലൂദ് പറഞ്ഞാല് മുഹറം 1 സയ്യിദന്മാർ ചെല്ലുന്ന മൗലൂദാണ്. എല്ലാ സയ്യിദന്മാരും ചെയ്യുന്നുണ്ടോ അറിയില്ല. നമ്മളെ വീട്ടിൽ അതുണ്ട്. നമ്മളെ ഉപ്പാവന്മാരായ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഫാത്തിമ ബീവിയും, അലി റളിയല്ലാഹു അൻഹു, ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമ, ഇവരെല്ലാവരും കൂടിയിട്ടുള്ള ഒരു മൗലൂദാണ് അഹിബാവ് മൗലൂദ്. ഇത് മുഹറം 1 ചെല്ലാം. എൻ്റെ മുഹറം 1 മുഹറത്തിലാണ് ആര് വഫാത്താക്കപ്പെടുന്നത്? നമ്മളേതാ? ഹസൻ ഹുസൈൻ തങ്ങൾ. അപ്പൊ ആ അടിസ്ഥാനത്തിലാണ് ഈ മൗലൂദ് വെക്കപ്പെട്ടത്. അപ്പൊ അതും നമ്മളുണ്ട്. അത് നിങ്ങൾക്ക് ആർക്കും അറിയണമെന്നില്ല. ആദ്യമായിട്ട് കേട്ടിട്ടുണ്ടാവും ആ മൗലൂദ്. അന്നത്തെ രാത്രി ബുർദയും പിന്നെ റിഫായ് റാത്തീബ്. അത് വാപ്പാൻ്റെ മെയിനൊരു കാജുമൻ്റെ എന്തോ പറയും റിഫായ് ചെയ്ത കാരണം ഉപ്പാൻ്റെ ഇവിടുത്തെ പല വിഷയത്തിൽ ഇജാദത്തിൽ റിഫായ് ചെയ്ത് അങ്ങനെ ബന്ധപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് എല്ലാം കൂടെ പറയാൻ പറ്റില്ലല്ലോ, നമുക്കറിയാം എന്താണ്. പിറ്റേന്ന് ശനിയാഴ്ച രാവിലെ ഇൻഷാ അല്ലാഹ് ബാക്കി മൗലൂദുകൾ തുടങ്ങിയിട്ട് അവസറോടും മഗ്‌രിബോടുകൂടി നിങ്ങളെ വയക്കും കാര്യങ്ങളൊക്കെ നിർത്തി ഞായറാഴ്ച രാവിലെ ബാപ്പാൻ്റെ എന്ത് വിഷയം ഉണ്ടെങ്കിൽ ബദർ മൗലൂദാണ്. ആ ബദർ മൗലൂദോട് കൂടി എന്ത് ചെയ്യും? ഉറൂസ് പരിസമാപ്തിക്കും. അന്നേരം ഭക്ഷണം അല്ലാഹു ആർക്കൊക്കെ കണക്കാക്കാം, അവർക്കൊക്കെ അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. നമ്മൾ കണക്കാക്കുന്ന ഇപ്പോൾ ഏകദേശം 40,000-20,000 ആൾക്കാരാണ്. 7-ന് 13,000 ആൾക്കാർ. ഇതാരാ വന്ന് മുഹിബീങ്ങളാണ്. അപ്പോൾ റോസിനിന്റെ ഡബിൾ ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷിച്ച് 19,000 ആൾക്കാർ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അല്ലാഹു അതുപോലെ നമുക്ക് കാണാൻ ഫസ്റ്റ് റൂസ് ആയതുകൊണ്ട് ഇത് അങ്ങോട്ടോ ഇങ്ങോട്ടോ പഠിച്ചിട്ട് വരുന്നുള്ളൂ. ഞാനും നിങ്ങളൊക്കെ ഇത് പഠിക്കുന്നവരാണ്. കുറെ ആൾക്കാർ അതിൽ പരാതി ഉണ്ടാവും, തങ്ങൾ നമ്മളെ സ്വീകരിച്ചില്ല, തങ്ങൾ അങ്ങനെ നടത്താൻ പാടില്ല, ഇങ്ങനെ പാടില്ല. അതൊക്കെ ഇതിനെ കേട്ട് ഇപ്പോഴത്തെ വിടാനല്ലാതെ നിങ്ങൾ തമ്മിൽ ഫിത്തിന പറയാൻ പോകണ്ട. ഇവിടെ തുറന്ന് പറയാതെ നീ കടയിൽ ഇപ്പം 28 ആൾക്കാർ ഉണ്ടാവും. നിങ്ങൾ വാട്സപ്പ് എടുത്തിട്ട് പറയാൻ നിൽക്കരുത്. ഞാനൊരു ഒരു കിലോ അരി കൊടുത്തിട്ട് അനക്കാവുന്ന ഒരു പെരിഗണന തന്നിട്ടില്ല. ബാപ്പ നിങ്ങൾക്ക് പെരിഗണന തരുന്നുണ്ടോ ഉപ്പ് വെച്ചിട്ട് പോയാൽ മതി. ഇല്ലേ ഉപ്പ തീരെ മൈൻഡ് ചെയ്യൂല. നമ്മളെ ഉപ്പാന്റെ രീതി അങ്ങനെ അല്ലേ? ബാപ്പാന്റെ മെയിൻ അങ്ങനെ ഉപ്പാനെ പോയി എന്താ അല്ലാതെ അതിന്റെ പേര് സ്വീകരിച്ചിട്ടാന്നുള്ള ഫിത്തിന കാര്യം നമ്മൾ ഉപ്പാപ്പാന്റെ റൂസിനെ അനുഭവിക്കുന്നതാണ്. മനസ്സിലാക്കി പ്രവർത്തിക്കുക. അത് എന്തിൻ്റെ കാര്യം അങ്ങനത്തെ അള്ളാഹു സ്വീകരിക്കണം, അള്ളാഹുവിൻ്റെ വജ്ജിന് വേണ്ടി പ്രവർത്തിക്കണം എന്നുള്ള പ്രവർത്തിച്ചാലാണ് ബഹുമാനപ്പെട്ട അജുലിനെയും കുറത്തു സാധ. അതുകൊണ്ടാണ് അവർക്ക് അള്ളാഹു ഈ പവിത്രത നൽകിയത്. അപ്പം ഞാനും നിങ്ങളും ആ രീതിയിലായിരിക്കണം. ഇവിടുത്തെ പ്രവർത്തനവും ഉണ്ട്. സയ്യിദ് മദനി തങ്ങൾ സ്വീകരിക്കുന്ന രൂപത്തിലായിരിക്കണം പ്രവർത്തിക്കാൻ. ഹനീഫാജി എന്ത് പറഞ്ഞു, സെക്രട്ടറി എന്ത് പറഞ്ഞു, ഇവരെന്ത് പറഞ്ഞില്ല. ആ പറഞ്ഞ ദീനുണ്ടാ എന്നാൽ അത് അംഗീകരിക്കാം. ഇല്ലേ അതിനെതിർത്തിട്ട് പറയണം. ദീനില്ല. ഇപ്പോൾ പ്രസിഡന്റ് ദീനെതിരെ പറയുന്നത് പറയാൻ തന്നെ വേണം. ഇതിവിടെ ശരിയല്ല, അത് തെറ്റാണ്. അതിൻ്റെ വേറെ പോകാൻ വഴി നിങ്ങൾ കാണാം. അതിൻ്റെ രൂപം വേറുണ്ട്. എങ്ങനെ ആദ്യമേ ആ പറഞ്ഞത് ശരി തെറ്റാണ്, അതിന് വേറെ വഴി നോക്കുകയാണ്. അതാണ് അത് കാരണം ഒരു പ്രസിഡന്റാണ്. അപ്പം മൂപ്പര് വേറെ രൂപം നോക്കും. അപ്പം നമുക്ക് ഇങ്ങനെ ചെയ്യല്ല, ഇങ്ങനെ ചെയ്യാം. അങ്ങനെ പ്രവർത്തിക്കുമ്പോൾ അല്ലാഹു നിങ്ങൾക്ക് വിജയം തരും. കാരണം നമുക്ക് ഈ സുന്നത്തമാത അടുത്ത് നിലനിർത്തണം. വേണ്ടേ? വേണം. അപ്പം നമ്മളീ തന്നെ നമ്മൾ തമ്മിൽ ഒച്ചപ്പാടാക്കിയാൽ നടക്കുക ഇല്ല. അത് സ്ഥാനമോഹത്തിൻ്റെ പേരിൽ ഒരിക്കലും ചെയ്തു. കാരണം ആ സ്ഥാനമോ ഞാൻ പറഞ്ഞല്ലോ, അത് അല്ലാഹു കൊടുക്കുന്ന ആലങ്കാരിക പദമാണ്. ജിബ്രീലിന് കൊടുക്കും ഒരു ലെറ്റർ, മുഹറം കൊടുക്കും. പിറ്റത്തെ മുഹറം വരെ ആരിവിടെ ധനികനാവണം, ആര് ഫക്കീറാവണം, ആര് ഓരോ നാടിൻ്റെ മിൽക്കിയത്ത് വരണം, ആരെല്ലാം ഏതെല്ലാം മഹല്ലത്തിൻ്റെ മിൽക്കിയത്ത് വരണം,
ആറിനെ വേദന പള്ളിൻ്റെ മിൽക്കിയത്ത് വരണം. ഖത്തീബാണ് മുദ്രിസ് എല്ലാം ജിബ്രീലിന് കത്ത് കൊടുക്കും. ആ കത്തിൽ ഞാനും നിങ്ങൾ പെട്ട അതിൻ്റെ ഹൈറും ഇല്ലേ അതിലും ഹൈറും രണ്ടും ഹൈറാണ്. അപ്പം നമുക്ക് കിട്ടിയതാ അന്ന് അള്ളാഹുവിൻ്റെ അടുത്ത് വലിയ നിഅമത്തിൻ്റെ അപ്പുറം റബ്ബിൻ്റെ അടുത്ത് മറുപടി പറയാനുണ്ടാവുക. അവസാനം ഈ നരകത്തിലേക്ക് അവസാനം മത്സരം പോക്കാരറിയോ? കാതി കഴിഞ്ഞാൽ പിന്നെ ആരാ? മഹല്ല് ഖത്തീബ്, പിന്നെ ആരാ? മഹല്ല് കമ്മിറ്റി പ്രസിഡന്റ്, പിന്നെ ആരാ? സെക്രട്ടറി. സാധാരണക്കാരൻ വേഗം എന്തേ ഇവർക്ക് ഹിസാബുണ്ട് പറയും. നമുക്ക് ഹിസാബുണ്ട്, ഞാനൊരു ദർഗാ കമ്മിറ്റിൻ്റെ ആളാണ്, എനിക്ക് ഹിസാബുണ്ട്. അപ്പോൾ ആ ബോധം എനിക്ക് നിങ്ങൾക്ക് വേണം. അപ്പോൾ കുറച്ച് കാര്യങ്ങളുള്ളത് തുറന്ന് പറയാണ്ടല്ലോ, ഞാൻ പറഞ്ഞതേ എന്തെങ്കിലും എൻ്റെ വാക്കാൽ എന്തെങ്കിലും ആർക്കെങ്കിലും ഇത് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പൊരുത്തപ്പെട്ട് തരണം. കാരണം ചില ഭാഷ നിങ്ങൾ കർണാടക ഭാഷയിൽ ബഹുമാനത്തിൻ്റെ അറിവുകളുണ്ടാകുന്നതാണ്. അത് പലതുണ്ട്. ബലിയും ബന്ധിക്കുകയും പുരിക്കുകയും എന്നൊക്കെ പറഞ്ഞല്ലോ ചെപ്പാട് പറയുന്നതാണ്. അപ്പം എന്നതുപോലെ നിങ്ങൾ എന്തെങ്കിലും എൻ്റെ അറിവുകൾ വന്നുപോയിട്ട് സ്ത്രീതന്മാരോട് പ്രത്യേകിച്ച് പറയാൻ പൊരുത്തപ്പെട്ട് തരണം. ബാക്കിയുള്ള ആൾക്കാർക്ക് പൊരുത്തപ്പെട്ട് തരണം. ഇൻഷാ അല്ലാഹ് ഈ അന്തത്തിൽ പ്രവർത്തിക്കാൻ നിങ്ങൾക്ക് തൗഫീഖ് ചെയ്യണം. നേരത്തെ ഇവിടുന്ന് കൺവീനർ പറഞ്ഞതുപോലെ ഇവിടുന്ന് എന്താ ചെയ്യാൻ തുടക്കം തന്നെ അറിയാം അത് അധ്യക്ഷൻ ചെയ്യും. ഞാനെന്നെ സ്വയം ചോദിക്കുന്നില്ല, അത് എന്നോട് പറയാൻ വേണ്ടി പറഞ്ഞത്. 3 ವರ್ಷ ನನ್ನೊಂದಿಗೆ ನಾನು ಅಧ್ಯಕ್ಷಿಸುತ್ತಿದ್ದೇನೆ. ಇನ್ಶಾ ಅಲ್ಲಾಹ್ ಬುದ್ಧ ಬರ್ತವರಿಗೆ ಒಂದು ಸ್ವಭಾವದ ಬಗ್ಗೆ ಫಸಲ್ ಕೋಯ ಅಂತ ಮಲ್ಲಿಗೆ ನಾನಿಂದಪ್ಪ ಇನ್ಶಾ ಅಲ್ಲಾಹ್ ಎಲ್ಲರಿಗೂ നല്ല ദുആ, അതേപോലെ എല്ലാ വിഷയത്തിലും നല്ല ദുആ. അതേ രീതിക്ക് ഞങ്ങളെ ഈ ഉള്ളാൾക്ക് അങ്ങനെ തന്നെ ഗിഫ്റ്റ് അയച്ചിട്ട് രാജുലമോ അതേപോലെ അതേപോലെ പൂർണ്ണ. അപ്പോൾ ഞങ്ങൾ ഇത്തരം മതം ഇപ്പം അവിടെ ഈ കസാനത്തിൽ വെച്ചിരുന്നു. ഇൻഷാ അല്ലാഹ് ഈ ഒരു വിഷയത്തിൽ ഞങ്ങളെ അധ്യക്ഷിച്ചത് എൻ്റെ അഭിപ്രായത്തിൽ ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും സ്വീകാര കുറച്ചും ನಾನು ವಿಶ್ವಾಸವಿದ್ದರೆ ನಿಶಾ ನಾಳೆ ആളത്തെ കാര്യത്തെ ಬಗ್ಗೆ ഓരോരുത്തരെയും പല ഉദ്ദേശം വെച്ചാണ് ഇവിടുത്തെ സ്വതന്ത്ര ഹദ്യ ചെയ്യുന്നത്. ആ ഉദ്ദേശമെല്ലാം ഈ സ്വതക്കന്റെ വർക്കത്ത് കൊണ്ട് സയ്യിദ് മദനി തങ്ങളുടെ വർക്കത്തോട് ബാപ്പാന്റെ വർക്കത്തോട് പൂർത്തീകരിച്ചു കൊടുക്കണം. ഈ സ്വതക്കന്റെ എല്ലാം ഹബീബ് തങ്ങളോട് കൂടെ സ്വർഗീയ ഭക്ഷണം കഴിക്കാനുള്ള തൗഫീഖ് നീ നൽകണം. അത് നീ മജ്‌ലിസ് നീ മുതൽ കൂട്ടാക്കി തരണം റഹ്മാനെ. ഈ സ്വതക്ക നീ കൂട്ടാക്കി തരണം റഹ്മാനെ. ഈ ഉറൂസ് നീ കൂട്ടാക്കി തരണം റഹ്മാനെ. പ്രത്യേകിച്ച് അവസാനം ആഖിബത്തിന്റെ സമയത്ത് ഇബ്ലീസിന്റെ ശർറുണ്ടാവും. ആ സമയത്ത് ഇവരെ സഹായം ഞങ്ങൾക്ക് നീ നൽകണം അല്ലാഹ്. ആ സമയത്ത് ഇവരെ സഹായം ഞങ്ങൾക്ക് നീ നൽകണം റഹ്മാനെ. ആ മരണപ്പെട്ടതുപോലെ ഞങ്ങൾക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി ആഖിബത്ത് നന്നായി ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി ഹബീബിന്റെ വജ്രന്റെ സ്വർഗത്തിന്റെ ഫോട്ടോ ആണ് നമ്മൾ ശ്രദ്ധ സമയത്ത് വെച്ച് വരിക്കാൻ തൗഫീഖ് നൽകണം അല്ലാഹ്. ഈ മഹല്ലത്തിന്റെ ഈ മഹല്ലത്തിലെ മുഴുവൻ ആളുകൾക്കും ഞങ്ങളോട് മുഴുവൻ മുഅ്മിനീങ്ങൾക്കും മുഅ്മിനാത്തിനും തൗഫീഖ് നൽകണം റഹ്മാനേ. ഈ തൗഫീഖ് നൽകണം അല്ലാഹ്. ഇതുകൊണ്ട് ഞങ്ങളുടെ ദുനിയാവും ആഖിറവും നീ ഫതഹാക്കി തരണം റഹ്മാനേ. സമ്പത്തിന്റെ വിശുദ്ധ ഫതഹ് നൽകണം റഹ്മാനേ. മക്കളിൽ വിശുദ്ധ ഫതഹ് നൽകണം റഹ്മാനേ. ഭാര്യ ഭർത്തൃ ജീവിതത്തിൽ ഫതഹ് നൽകണം റഹ്മാനേ. കൂട്ടുകുടുംബ ജീവിതത്തിൽ ഫതഹ് നൽകണം റഹ്മാനേ. ജോലിയില്ലാത്തവർക്ക് ഹൈറായ ജോലി, ഉള്ള ജോലിയിൽ ബർക്കത്ത് നൽകണം റഹ്മാനേ. അതുപോലെ ഒരുപാട് ആളുകൾ മക്കൾ പഠിക്കുന്നവരുണ്ട്, ജോലി ചെയ്യുന്നവരുണ്ട്, ജോലിയിൽ കഷ്ടപ്പെടുന്നവരുണ്ട്, ജോലി ഇല്ലാതെ കഷ്ടപ്പെടുന്നവരുണ്ട്. എല്ലാവർക്കും അതിൻ്റെതായ ഫത്വകൾ വരുത്തി നീ നൽകി കൊടുക്കണം റഹ്മാനേ. നമ്മുടെ ഈ തലമുറ ദാദുലമ്മനെയും ബാപ്പാനെയും കൂടെ തലമുറയാണ് വരുന്ന തലമുറ റബ്ബേ. നാഥനില്ലാത്തൊരു തലമുറ നീയാക്കല്ല അല്ലാഹ്. നൽകണം റഹ്മാനേ. ദുആ നീ സ്വീകരിക്കണം റഹ്മാനേ. വല്ല അതിരുകൾ വാക്കാലോ പ്രവർത്തിയാലോ ചിന്തയാലോ ഈ മജ്‌ലിസിന്റെ ഓരോരുത്തർക്ക് വന്നുപോയിട്ടുണ്ടെങ്കിൽ അതും നീ പൊരുത്തപ്പെട്ട് മാപ്പാക്കി കൊടുക്കണം റഹ്മാനേ. ദുആ നീ സ്വീകരിക്കണം റഹ്മാനേ. ഞങ്ങൾ ചെയ്യുന്നതിന്റെ ഖിദ്മത്ത് ഞങ്ങളെ കുട്ടികളോ സ്കൂൾ മദ്രസ പോകുന്നു, ഞങ്ങളെ സഫർ പോകുന്നു, സിയാറത്ത് പോകുന്നു, അതുപോലെ തന്നെ ഇവിടുത്തെ ദീന്റെ ഖിദ്മത്ത് ചെയ്യുന്ന വാഹനത്തിൽ, അതുപോലെ ഈ റൂസിനോടനുബന്ധിച്ച് സന്തലനുബന്ധിച്ച് എല്ലാം വാഹനത്തിലാണ് റബ്ബേ വരിക.
എല്ലാ അപകട മരണങ്ങളിൽ നീ കാത്തു രക്ഷിക്കണം. ബൈക്ക്, ട്രെയിന്, കാറ്, ബസ്, ഫ്ലൈറ്റ് പോലത്തെ വാഹന അപകട മരണങ്ങൾക്ക് കാത്തു രക്ഷിക്കണം. പിന്നെ ഞങ്ങൾ കേൾക്കുന്ന അപകടങ്ങൾ ഞങ്ങളുടെ ജസദുകളെ തൊട്ട്, ഞങ്ങളുടെ ഭാര്യ, മക്കളെ, കൂട്ടുകുടുംബ ജസദുകളെ തൊട്ട്, ഈ മജിലിസ് ഒരുമിച്ച് മുഴുവൻ അവരുടെ കുടുംബക്കാരുടെ ജസകളുടെ ജസകളെ തൊട്ട് നീ കാത്തു രക്ഷിക്കണം. മരണത്തോടുള്ള സന്തോഷ ജീവിതം ഞങ്ങൾക്ക് നീ നൽകണം റഹ്മാനെ. മാരകമായ രോഗങ്ങൾ, ക്യാൻസർ, ബ്രെയിനുകൾ, കിഡ്നി സ്റ്റോൺ, അങ്ങനെ പലതും അങ്ങനെയുള്ള രോഗങ്ങളെ ഞങ്ങളോട് നീ കാത്തു രക്ഷിക്കണം റഹ്മാനെ. ഉള്ളവർക്ക് നീ ശിഫ കൊടുക്കണം റഹ്മാനെ. നീ സ്വീകരിക്കണം റഹ്മാനെ. അവസാന ആഖിബത്ത് നന്നാക്കി തരണം റഹ്മാനെ. ربنا هب لنا من ازواجنا وذرياتنا قرة اعين واجعلنا للمتقين اماما. ربنا تقبل منا انك انت السميع العليم وتب علينا انك انت التواب الرحيم. امين برحمتك يا ارحم الراحمين بفضلك صلى الله على కొంత సందర్భంలో ఆ సందర్భం ఇన్షాల్లాహ్ అనేక తాజుల్ ఉలమా సున్నీ సెంటర్లంగా ഇൻഷാല്ലാ മൈന സ്ഥലമെന്നത് സ്വാഗതമാക്കിയിട്ടുള്ള അങ്ങനെ സന്ദർഭങ്ങളെ വ്യവസ്ഥ മാത്രല്ല ಅದರೊಟ್ಟಿಗೆ ನಾಳೆ ಮದನಿ ಯೂತ್ನಿಗಳನ್ನ ಅನೂರು ಶಾಲಾ ಸಂಘದಲ್ಲೂ ಶಾಲಾ ಅನೂರು ಶಾಲೆಗಳಿದ್ದಾರೆ ಅದರಲ್ಲಿ ಎಲ್ಲ ಮಹಲ್ ಸಂಘಗಳು ಅದರೊಟ್ಟಿಗೆ ಕಾವಲುಗಳ ಶಾಲಾ